Welcome back to my channel. Now I'm going to chicken pepper roast. Now I'm going to make this video. And channel to subscribe and subscribe. Chicken. കഴുകി വൃത്തിയായി എടുത്തു വെച്ചത് കുരുമുളക് പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉപ്പ് ഉള്ളി അരിഞ്ഞത് തക്കാളി അരിഞ്ഞത് പച്ചമുളക് അരിഞ്ഞത് കരിവേപ്പില ഇഞ്ചി ചതച്ചത് വെളുത്തുള്ളി ചതച്ചത് ഇതൊക്കെയാണ് ആവശ്യമായ സാധനങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കാൻ നോക്കാം അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രത്തിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അതിലോട്ട് നമ്മൾ ഇഞ്ചി ചതച്ചതിട്ട് കൊടുക്കാം ഇനി ഇഞ്ചി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം ഇളക്കിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം ഇപ്പം ഇഞ്ചി ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഇതിലോട്ട് വെളുത്തുള്ളി ചതച്ചതാണ് അതും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം രണ്ടും കൂടി ഇനി ഇതിലോട്ട് പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം ഇനി ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം നന്നായിട്ട് മിക്സ് ചെയ്യുക ഇളക്കി യോജിപ്പിച്ചെടുക്കാം ഇനി ഇതിലോട്ട് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം എന്നിട്ട് നന്നായിട്ട് ഇളക്കി തക്കാളിയൊക്കെ ഒന്ന് വാറ്റിയെടുക്കാം ഇനി ഇതിലോട്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് വാറ്റിയെടുക്കുക ഈ തക്കാളിയും ഉള്ളിയും ഒക്കെ നന്നായിട്ട് നമുക്ക് വഴറ്റി വേവിച്ചെടുക്കാം ഇപ്പോൾ നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഇളക്കി ഒന്ന് വഴറ്റി എടുത്തിട്ടുണ്ട് ഇതേപോലെ ആയിട്ട് വരുമ്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക അത് കഴിഞ്ഞ് നമുക്കിത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം എന്നിട്ട് അത് രണ്ടും കൂടി മിക്സ് ചെയ്യുക ഇനി നമ്മൾ ഈ മസാലയുടെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് മസാല കൂടെയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് പൊടികളൊക്കെ മസാലയ്ക്ക് പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം നമ്മളിത് ചിക്കൻ നന്നായി വൃത്തിയായിട്ട് കഴുകി എടുത്ത് വെച്ചതാണ് അത് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മസാല കൂടി മിക്സ് ചെയ്തിട്ടുണ്ട് ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം നമ്മൾ കൂടുതലും നന്നായിട്ട് തന്നെ കുരുമുളക് പൊടി ഇടുന്നുണ്ട് ഇതിന് ചെറുത്ത് ഇട്ടാൽ മതിയാണ് അപ്പോൾ നമ്മൾ ഇതിൽ വെള്ളം നമുക്കിത് അടച്ചു വെക്കാം അപ്പം അടച്ചു വെച്ചിട്ട് പിന്നെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇളക്കിയെടുക്കാം ഇനി നമുക്ക് ഒരു ഒരു ഇങ്ങനെ അടച്ചു വെക്കാം എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ ഓപ്പൺ ചെയ്തിട്ട് ഒന്നും കൂടി ഇളക്കിയെടുക്കാം ഈ ചിക്കൻ്റെയും ഉള്ളിയുടെയും ഒക്കെ തക്കാളിയുടെ ഒക്കെ ഒരു ഇതാണ് വെള്ളമാണ് വരുന്നത് നമ്മളിതിലൊട്ടും വെള്ളം ഒഴിച്ചില്ല ഇതേപോലെ ഇളക്കിയെടുത്താകുമ്പം ഒരു തവണയും കൂടി അടച്ചു വെക്കാം അങ്ങനെ പിന്നെ ഒന്ന് ഓപ്പൺ ചെയ്യാം എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം ഇതേപോലെ നന്നായിട്ട് ഇളക്കിയെടുക്കാം പ്രാവശ്യം കുരുമുളക് പൊടിയൊക്കെ നമ്മൾ എത്തിയിട്ടുണ്ട് നല്ല സ്പൈസി ആണ് അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് അപ്പോൾ ഇതാണ് നമ്മൾ പെപ്പർ റോസ്റ്റ് ചിക്കൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമൻറ്റ് ചെയ്യാൻ മറക്കരുത് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം സപ്പോർട്ട് ചെയ്യണം ടേസ്റ്റിയും സ്പൈസിയുമായ ഒരു ഡിഷാണ് ബൈ ബൈ